സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. യഹൂദർ തന്റെ രക്തത്തിനായി ഇടതടവില്ലാതെ ദാഹിക്കുന്നുവെന്ന് മനസ്സിലാക്കി പൗലോസ് റോമൻ ചക്രവർത്തിയുടെ വിധി തീർപ്പിനായി അപ്പീൽ നൽകിയിരുന്നു. താഴെത്തട്ടിലുള്ള നിരവധി ന്യായാധിപന്മാർ അവനെ വിചാരണ ചെയ്തിട്ടും കുറ്റമൊന്നും കാണാതിരുന്നിട്ടും അവനെ മോചിപ്പിക്കാനാകാതിരുന്നത് റോമിന്റെ പരിഗണനയിൽ ഈ അപ്പീൽ നൽകപ്പെട്ടിരുന്നത് കൊണ്ടാണ്. ഏതൊരു റോമൻ പൗരനും ചക്രവർത്തിയുടെ മുൻപിൽ അപ്പീൽ ബോധിപ്പിക്കാൻ അവസരമുണ്ട്, അവകാശവുമുണ്ട്. പക്ഷേ അതിന്റെ ഭാരിച്ച ചിലവുകൾ സ്വന്തം നിലയിൽ വഹിക്കണമായിരുന്നു. റോമാ നഗരത്തിലേക്കുള്ള യാത്രയും അവിടെ താമസവും മറ്റ് കോടതി ചിലവുകളും. ചിലപ്പോൾ ഏതാനും വർഷങ്ങൾ നീണ്ടുപോയിരുന്നു ഈ നിയമ അഭ്യാസങ്ങൾ. ഇന്ന് നാം ശ്രീഹായ റോമായിൽ കണ്ടുമുട്ടുകയാണ്, അപ്പോസ്തല പ്രവർത്തനം അവസാന ഭാഗത്ത്, 28:16 മുതൽ. അതിന് തൊട്ടു മുൻപുള്ള ഭാഗങ്ങളിൽ എങ്ങനെ ദൈവം പൗലോ ശ്രീഹായെ നിഷ്കളങ്കനായി സ്ഥാപിക്കുന്നുവെന്നതും നാം ശ്രദ്ധിക്കുന്നുണ്ട്. ലൗകികാധികാരികൾ മാത്രമല്ല, ദൈവവും പൗലോസിൽ കുറ്റമൊന്നും കാണുന്നില്ല. പക്ഷേ എന്നിട്ടും അവന്റെ പീഡാസഹനങ്ങൾ അനിവാര്യമായി മാറുന്നു. ഇന്ന് സങ്കീർത്തനം 11, നീതിമാനായ മനുഷ്യൻ, കുറ്റമറ്റവൻ, അവന്റെ വേദനകൾ ദൈവം കാണുന്നുവെന്നും അതിൽ നിന്ന് അവനെ മോചിപ്പിക്കുന്നുവെന്നും നമ്മെ പഠിപ്പിക്കും. 2 പത്രോസ് 2:9 ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ക്രിസ്തു തന്നെയാണ് ഏറ്റവും പരമനീതിമാൻ, കുറ്റമില്ലാതിരുന്നിട്ടും വധിക്കപ്പെട്ടവൻ. ലൂക്കാ 23:41. ദൈവത്തിന്റെ നീതിയും ലോകത്തിന്റെ അതികഠിനമായ അനീതിയും മുഖാമുഖം നിൽക്കുകയാണ് ഈ സങ്കീർത്തനത്തിൽ. അതിൽ ദൈവത്തിന് തന്നെയാണ് അന്തിമ വിജയം. സ്വർഗാരോഹണത്തിന്റെ തെളിമയിൽ നാം വായിച്ചെടുക്കേണ്ട ഒരു സങ്കീർത്തനമാണിത്. ദൈവം തന്റെ മഹത്വത്തിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നുവെന്ന് ഉദ്ഘോഷിക്കുന്നു സങ്കീർത്തനം. നമ്മുടെ ആരാധനാക്രമങ്ങളിൽ ഇത് ക്രിസ്തുവിന്റെ വാഴ്ചയെ സൂചിപ്പിക്കുന്ന ഒരു അനുഭവമാണ്. ദൈവത്തിന്റെ അചഞ്ചലമായ ഈ സിംഹാസനം ക്രിസ്തു തന്നെയാണ്. അത് അചഞ്ചലമായതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രത്യാശയ്ക്ക് അത് ആധാരമായി മാറുന്നതും. ഇന്ന് സ്നേഹ പറയുന്നതോർത്താൽ താൻ ബന്ധനസ്ഥനായിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രത്യാശയെ പ്രതിയാണ്. അപ്പോസ്തല പ്രവർത്തനം 28:20. കഴിഞ്ഞ ദിവസങ്ങളിലും തന്റെ പ്രഭാഷണവേളയിൽ ഈ പ്രത്യാശയെക്കുറിച്ച് ശ്രീഹ സമർത്ഥിച്ചിരുന്നു. ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിലുള്ള പ്രത്യാശ തന്നെയാണത്. അത് വ്യക്തിപരമായ ഒരു സാങ്കല്പിക ആശയമല്ല, ഇസ്രായേലിന്റെ ആഗമാനം പ്രത്യാശയാണ്. പക്ഷേ ഇസ്രായേൽ അത് ഏറെക്കുറെ നിരസിച്ചു കളയുന്നുണ്ട്. അതിലേക്ക് വരും മുൻപ് നമുക്ക് മറ്റൊരു കാര്യം കൂടി കാണേണ്ടതുണ്ട്. ശ്രീഹ ധൈര്യപൂർവ്വം സുവിശേഷം പ്രസംഗിച്ചുവെന്ന് തന്റെ ചങ്ങലയിൽ പോലും. അപ്പോസ്തല പ്രവർത്തനം 28:31. ധൈര്യം, പരേസ്യ. യഥാർത്ഥത്തിൽ ദൈവകരുണയുടെ മുഖമായി ക്രിസ്തുവിനെ നാം കാണുമ്പോൾ നമ്മിൽ വിടരുന്ന ഒന്നാണ് ഈ ആത്മധൈര്യം. സത്യത്തിൽ നിന്നുളവാകുന്ന ധൈര്യമാണത്. ഈ ധൈര്യത്തോടെയാണ് നാം കൃപയുടെ സിംഹാസനത്തെ സമീപിക്കേണ്ടതും. ഹെബ്രായർ 4:16. ഇന്ന് സങ്കീർത്തനം പറയുന്നത് ഈ ദൈവിക സിംഹാസനത്തെ കുറിച്ചാണ്. കൃപയുടെയും കരുണയുടെയും സിംഹാസനം, നമ്മുടെ പ്രത്യാശയുടെ ആധാരം. പൗലോസ് ശ്ലീഹായ്ക്ക് ഒടുക്കം എന്ത് സംഭവിക്കുന്നുവെന്ന് ലൂക്ക പറയുന്നില്ല. ലൂക്കായ്ക്ക് അത് വ്യക്തമായി അറിയാമെങ്കിൽ പോലും, കാരണം മനുഷ്യരുടെ ഭാവിയും ഭാഗധേയങ്ങളും ആധാരമാക്കിയല്ല സുവിശേഷം പടരുന്നത്. അത് ദൈവിക നിയമവും നിയതിയും നിയോഗവുമാണ്. അത് ശ്ലീഹ തന്നെ പറയുന്നത് പോലെ താൻ ചങ്ങലയിലായിരിക്കാം, പക്ഷെ ദൈവവചനത്തെ ചങ്ങലക്കിടാൻ ആർക്കും സാധിക്കില്ലല്ലോ. 2 തിമോത്തി 2:9. മനുഷ്യരുടെ പരിമിതികളും കഥാന്ത്യങ്ങളും സുവിശേഷത്തെ പരിമിതപ്പെടുത്തുന്നില്ല, അവസാനിപ്പിക്കുന്നുമില്ല. ഇന്ന് ശ്രീഹ റോമായിലെ യഹൂദ ശ്രേഷ്ഠന്മാരോട് സംസാരിക്കുമ്പോഴും അവർ ഈ സന്ദേശം നിരാകരിച്ചു കളയുകയാണ്. ഏശയ്യ 6:9-10 ഉദ്ധരിച്ചുകൊണ്ട് ശ്രീഹ പറയും, ദൈവജനം തന്നെ ദൈവവചനത്തെ നിരസിക്കുന്നുവെന്ന്. ഇസ്രായേൽ ക്രിസ്തുവിനെ നിരസിച്ചപ്പോഴാണ് വിജാതീയരിലേക്ക് സുവിശേഷം പടരാൻ തുടങ്ങിയത്. അത് അഭിലഷണീയമായൊരു കാര്യമായിരുന്നില്ല. പിൽക്കാലത്ത് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ശ്ലീഹ തന്റെ ജനതയായ യഹൂദരെക്കുറിച്ച് വ്യസനിക്കുന്നത് നമുക്ക് കാണാനാകും. യഹൂദരുടെ അവിശ്വാസം വിജാതീയരുടെ അനുഗ്രഹമായെങ്കിൽ അവരുടെ വിശ്വാസം എത്ര മഹനീയമായി പരിണമിച്ചേനെയെന്ന് ഓർത്തുകൊണ്ട് റോമർ 11. നമുക്കിവിടെ 2 തലങ്ങൾ ശ്രദ്ധിക്കാനാകും. 1, ഇസ്രായേൽ സുവിശേഷത്തെ നിരാകരിച്ചതുകൊണ്ടാണ് അത് വിജാതീയരിലേക്ക് പടർന്നൊഴുകാൻ തുടങ്ങിയത്. 2, ഇസ്രായേൽ സുവിശേഷത്തെ നിരാകരിച്ചിട്ട് പോലും അത് വിജാതീയരിലേക്ക് പടർന്നൊഴുകി. ഇസ്രായേൽ മാത്രമല്ല, വിജാതീയരും സുവിശേഷത്തെ നിരാകരിച്ചിട്ടുണ്ട്. സുവിശേഷം ആരെല്ലാം കേട്ടിട്ടുണ്ടോ അവരിൽ കുറേയേറെ പേർ അതിനെ സ്വീകരിക്കുന്നു, മറ്റുള്ളവർ അതിനെ നിരസിക്കുന്നു. എന്നിട്ടും ലൂക്ക ഇസ്രായേലിന്റെ ഈ നിരാസത്തെ മാത്രമാണ് ഊന്നി പറയുന്നത്. ലൂക്കായുടെ തനതായ ചില ദൈവശാസ്ത്ര പാഠങ്ങൾ പകരാനാണിത്. സ്റ്റേറ്റസ് റിവേഴ്സൽ എന്ന് പറയും. ലോകക്രമത്തെ ദൈവം മാറ്റിമറിക്കുന്ന വിദ്യ, മുൻപന്മാർ പിൻപന്മാരാകുന്ന വിദ്യ. ലൂക്കാ സവിശേഷത്തിൽ
ഈ ആശയം പല രൂപകങ്ങളിൽ വ്യക്തമാണ്. മാത്രമല്ല സുവിശേഷത്തിന്റെ അന്തിമമായ വിജയവും വ്യാപ്തിയും ക്രിസ്തുവിൽ യുഗാന്ത്യത്തിൽ പൂർത്തിയാകേണ്ട ഒന്നാണ് എസ്കറ്റോളജിക്കൽ. നാം അപൂർണതയിലേക്ക് വിശ്വസ്തയോടെ വിശ്വാസത്തോടെ പ്രത്യാശയോടെ ചരിക്കുകയാണ് ചങ്ങലകളാൽ ബന്ധിക്കപ്പെടുമ്പോൾ പോലും. പക്ഷെ ദൈവം നമ്മെ ശക്തിപ്പെടുത്തുന്നുണ്ട് അവിടെ പരഹേസിയ. എന്നാൽ ഈ ധൈര്യം ചില സമയത്ത് ദൈവനിവേശിതമല്ലാത്ത മാനുഷിക ആവേശമായി മാറാനും സാധ്യതയുണ്ട്. ഇന്ന് പത്രോസിന് സംഭവിക്കുന്നത് പോലെ യോഹന്നാൻ 21:20 മുതൽ നാഥൻ തന്റെ വീഴ്ചകളിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് പുനഃപ്രതിഷ്ഠിച്ചപ്പോൾ പത്രോസിന് ധൈര്യം വർദ്ധിക്കുകയാണ്. അവൻ നാഥനെ പിന്തുടരാൻ തുടങ്ങുമ്പോൾ ഇതാ പ്രിയ ശിഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ നാഥനോട് ചോദിക്കുന്നു, നാഥ ഇവന്റെ കാര്യമോ? പ്രിയ ശിഷ്യൻ എന്ന അടയാളം തന്നെ ക്രിസ്തുവിനെ ഇടതടവില്ലാതെ സ്നേഹിച്ചവൻ്റെതാണ്. അവൻ പത്രോസിനെ പോലെ വീണവനായിരുന്നില്ല. എന്നിട്ടും ഇതാ വീണിട്ടെഴുന്നേറ്റ പത്രോസ് സ്വന്തം കാര്യത്തെക്കാളേറെ കൗതുകം പ്രിയ ശിഷ്യന്റെ കാര്യത്തിൽ പ്രകടമാക്കുകയാണ്. നാഥൻ പത്രോസിനെ തിരുത്തുന്നു, അവൻ്റെ കാര്യം എനിക്ക് വിട്ടേക്കൂ എന്ന മട്ടിൽ പറഞ്ഞുകൊണ്ട് നീ എന്നെ അനുഗമിക്കൂ. ഇതിപ്പോൾ ഈ പാഠഭാഗത്ത് രണ്ടാം പ്രാവശ്യമാണ് നാഥൻ പറയുന്നത് നീ എന്നെ അനുഗമിക്കുക എന്ന്. ദൈവത്തിൻ്റെ മുഴുവൻ രഹസ്യങ്ങളെയും ഹിതങ്ങളെയും അറിയാൻ മനുഷ്യന് കഴിഞ്ഞെന്ന് വരില്ല. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറയുമായിരുന്നു, ഞാൻ നടക്കേണ്ട വഴി ദൈവം എനിക്ക് കാണിച്ചു തന്നു, നിങ്ങൾ നടക്കേണ്ടവ അവിടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ആത്മധൈര്യം എന്നത് പ്രത്യാശയിൽ അർപ്പിതമാണ്, അഹങ്കാരത്തിലും നിരാശയിലുമല്ല. പ്രത്യാശ യുഗാന്ത്യോന്മുഖമാണ് എസ്കറ്റോളജിക്കൽ. വാഗ്ദാനം ചെയ്യപ്പെട്ടവ കരഗതമാകുന്ന ആ അവസാന ബിന്ദുവരെ അത് നമ്മെ ക്ഷമാപൂർവ്വം നടത്തിക്കുന്നു. സമയത്തിൻ്റെ പൂർണ്ണത വരെ അത് നമ്മെ അനുഗമിക്കുന്നു. നമ്മെ കെട്ടിവരിയുന്ന ചങ്ങലകളെ വലിച്ചുകൊണ്ടാണെങ്കിൽ പോലും ക്രിസ്തുവിൻ്റെ പൂർണ്ണതയെത്താൻ നമുക്കിനിയും ഏറെ ജീവിത ദൂരം താണ്ടേണ്ടതുണ്ട് ക്രിസ്തു വഴിയിൽ. 1 കൊരിന്ത്യർ 13 ഇന്നലെ നാം ശ്രദ്ധിച്ചതുപോലെ, അപ്പോൾ നാം എല്ലാം വ്യക്തമായി കാണും, ഇപ്പോൾ പൊടി പിടിച്ച കണ്ണാടിയിലൂടെ കാണുന്നവ പോലും നാം മുഖാമുഖം കാണും. അതുകൊണ്ടാണ് ഇന്ന് സുവിശേഷം പറഞ്ഞു നിർത്തുന്നത്, ഇതിൽ പറയാത്ത അനേകം കാര്യങ്ങൾ ക്രിസ്തു ചെയ്തിട്ടുണ്ട് എന്ന്. അതൊക്കെ എഴുതി തീർക്കാവുന്നവയുമല്ല, പക്ഷേ എഴുതപ്പെട്ടതൊക്കെയും വിശ്വാസത്തെ ജനിപ്പിക്കാൻ കഴിവുള്ളത് തന്നെയാണ്. ആ വഴി നാം നടന്നു തുടങ്ങണം ക്രിസ്തുവിനെ പൂർണ്ണമായി ദർശിക്കും വരെ. നാം ഇന്നലെ കണ്ടതുപോലെ ക്രിസ്തുസ് തോത്തുസ് പൂർണ്ണ ക്രിസ്തു, ഇനിയും എഴുതപ്പെടാത്ത അനേകം താളുകളുള്ള പൂർണ്ണ ക്രിസ്തു.